ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്ലാന്റ് ഹണ്ടിങ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 5 ഏക്കർ വരുന്ന ഒരു പറമ്പാണ്. അവിടെയാണ് ഇന്ന് നമ്മൾ പ്ലാന്റ് ഹണ്ടിങ്ങിന് പോകുന്നത്. ഞാനിന്ന് എൻ്റെ വീട്ടിലാണ്. എൻ്റെ അനിയത്തിയും പിന്നെ എൻ്റെ 2 മക്കളും ഒക്കെ കൂടിയാണ് പ്ലാന്റ് ഹണ്ടിങ്ങിന് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് പറമ്പിലേക്ക് പോകുന്ന ചെറിയൊരു വഴിയാണ്. നമുക്ക് അതിങ്ങോട്ട് പോകാം. ഇതാ പോകുന്ന വഴിയിൽ പല അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരേ ചെടികളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, കണ്ടില്ലേ? ഇത് ചെമ്പരത്തിയാണ്. ഇത് ഒരുപാട് നിൽപ്പുണ്ട്. ഇത് അതിൻ്റെ ഞങ്ങൾ വീടിൻ്റെ തൊട്ട് താഴ്ഭാഗമാണ് ഇവിടെ. ഇവിടെ ചെറിയൊരു അക്ഷയൊക്കെ കെട്ടിയിട്ടുണ്ട് തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി. അതിൻ്റെ താഴത്തോട്ട് ഒരുപാട് പോകണം. അവിടെ പോകുമ്പോഴേക്കും നമുക്ക് പലതരത്തിലുള്ള പ്ലാന്റ്സ് ഐറ്റംസൊക്കെ കാണാൻ പറ്റും. ഇതേ ഈ ചെമ്പരത്തിയുടെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന ഇതൊരു മുള്ളുള്ള ഒരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൽ അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഞാൻ കാണിച്ചു തരാം എൻ്റെ ഫ്ലവർ. ഇത് സൂപ്പർ ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഒരു വെറൈറ്റി പ്ലാന്റ് ആയിരിക്കാം. ഇതെനിക്ക് അറിയില്ല, ഇത് പ്ലാന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ട ആ മുള്ളുള്ള ചെടിയുടെ ഫ്ലവേഴ്സാണിത്. ഇത് നല്ല വിരിഞ്ഞു നിന്നതായിരുന്നു. ഇപ്പോൾ 1 ആഴ്ചയായി ഏകദേശം അത് വാടിപ്പോയി. അതിനെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണത്. ഈ മുള്ളിച്ചെടിയുടെ ഇടയിൽ കാണപ്പെടുന്ന ഈ ചേമ്പ് പോലെയുള്ള ആ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഒരുപാട് ഈ പറമ്പിലുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പ്ലാന്റ് ഈ പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ ഉണ്ടല്ലേ, ഇവിടെ ചെറിയ ചെറിയ ഒരേ പ്ലാന്റ് ഐറ്റംസൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് വിലയേറിയ സപ്പോർട്ടുകളാണ്. പിന്നെ ഈ കാണുന്നത് ഒരു വഴുതനയുടെ ഒരു ഇലയൊക്കെ പോലെ തോന്നുന്നതാണ്. ഇത് ചെറുവഴുതന എന്ന് പറയും. ഇതിൻ്റെ ഒരു ചെറിയ ഒരു കുരു ബോൾ പോലെയുള്ളൊരു സംഭവമുണ്ട്. അത് ഉണക്കി പൊടിച്ച് പല്ലുവേദനയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. പല്ലുവേദനയ്ക്ക് നല്ലതാണ്. ഇത് ഉണക്കി പൊടിച്ച് ഇങ്ങനെ ഒരു ചിരട്ട അതിൻ്റെ പുറത്ത് കമത്തി വയ്ക്കുന്നിട്ട് അതിനകത്തിലേക്ക് തീ കത്തിക്കുമ്പോൾ അതിലെ പുക നമ്മുടെ വായിൽ കൊള്ളുമ്പോൾ അതിൽ നമ്മുടെ പല്ലുവിൻ്റെ അകത്തുള്ള പുഴുക്കളെല്ലാം അതിലൂടെ ചാടി വരുന്നതാണ്. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ആയുർവേദ ചെടി തന്നെയാണ്. പിന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല, അവിടെ ഒരുപാട് പാമ്പും കീരിയൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകുന്ന റിസ്ക്കാണ്. ഇനി നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് പോകാം. അവിടെ ഒരുപാട് പ്ലാന്റ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പം കാണുന്ന കണ്ടില്ലേ, ഈ ഒരു ചെറിയ യെല്ലോ കളറുള്ള ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. കണ്ടില്ലേ, പൂന്തോട്ടം പോലെയൊക്കെ തോന്നും. നല്ല രസമാണ് കാണാൻ. കണ്ടില്ലേ, അടിപൊളി പ്ലാന്റ്സ് ആണിത്. ഇതിൻ്റെ പല കളറുള്ള പ്ലാന്റ്സ് അപ്പുറത്തോട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. അവിടെ മൊത്തം ചെടികളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കണ്ടല്ലേ. ഞാനൊന്ന് പറിച്ച് കാണിക്കാം. കണ്ടില്ലേ, അടിപൊളി ഫ്ലവേഴ്സാണ്. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് ഇവിടെ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. മക്കൾക്കൊക്കെ ഈ ഫ്ലവേഴ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരത് തന്നെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതൊക്കെ പറിച്ചെടുക്കലാണ്. കണ്ടില്ലേ, അവർക്ക് ഒരുപാട് ഇഷ്ടമായി അതൊക്കെ. പിന്നെ ഈ കാണുന്ന ചോരക്കുരു എന്ന് പറയും. പണ്ട് ഇതെടുത്ത് ഒരുപാട് വീട്ടുകാരെ പറ്റിച്ചിട്ടുണ്ട്. കയ്യിലൊക്കെ ബ്ലഡ് പറ്റിയെന്നും പറഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക മനസ്സിനൊരു സുഖമാണ്. ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം. പിന്നെ ഈ കാണുന്നതൊക്കെ മത്തനാണ്. മത്തൻ ആണ്, ഒരുപാട് മത്തങ്ങ അതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ അങ്ങോട്ടൊന്നും ആർക്കും പറിക്കാൻ പറ്റില്ല. ഫുള്ള് കാട് കയറി കിടക്കുവാണ്. അവിടെയൊക്കെ ഒന്ന് നോക്കാം, എന്താ മത്തങ്ങ എല്ലാം കിട്ടുമോ നോക്കാം. എൻ്റെ പൊന്നോ, ഇതോ ഒരു മത്തങ്ങ കിട്ടിപ്പോയി. ഇതാ ഇതിൻ്റെ അകത്ത് നിന്ന് ഒരു മത്തങ്ങ കിട്ടിപ്പോയി. ഇതാ നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. പിന്നെ ഈ കാണുന്നത് ഒരു ചേമ്പലയാണ്. നല്ല ഡിസൈനൊക്കെ ഉള്ള ചേമ്പലയാണ്. ഇത് പല വീടുകളിലും ഇപ്പോൾ പ്ലാന്റായിട്ട് ചെടിച്ചട്ടികൾ വെക്കുന്നുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഒരിടത്ത് വലിച്ചു പറഞ്ഞാൽ ഇത് കാട് പോലെ വളരുന്നതാണ്. ഈ പറമ്പ് ഫുൾ ഇതുണ്ട്. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്തോട്ട് പോകുമ്പോൾ ചെറിയൊരു നീരരുവി കാണാം. കണ്ടില്ലേ, സൂപ്പർ വ്യൂ ആണ്. ഇവിടെ പോകുമ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങോട്ട് വീശുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ ഇതാ മരങ്ങളൊക്കെ ഒടിഞ്ഞു കിടപ്പുണ്ട്. അത് കാറ്റ് വന്നപ്പോൾ ഫുൾ ഒടിഞ്ഞു പോയതാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് തെറ്റുകളൊക്കെ കാണും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. എന്നാൽ